ഹായ് ഇറ്റ്സ് മീ മെർലിൻസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ദുബായ് മെറീനയിൽ പോയി വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യും കേട്ടോ. സോ ആരെങ്കിലും എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫോളോ അസ് ആൻഡ് പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. സോ ഞങ്ങൾ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, എല്ലാമൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ആദംകുട്ടൻ്റെ നിർബന്ധപ്രകാരമാണ് ഞങ്ങൾ യോട്ട് സർവീസ് അവിടെ ഉണ്ടായിരുന്നു, അതിൽ ഞങ്ങൾ കയറിയതും ഞങ്ങൾ എൻജോയ് ചെയ്തതൊക്കെ. സോ ആ ഒരു വിശേഷം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാണ്. ആരും മിസ് ചെയ്യില്ല കേട്ടോ, കാണണേ.